നമസ്കാരം, ഞാൻ ഡോക്ടർ അഞ്ജു ബാലകൃഷ്ണൻ. ഇന്ന് നമ്മൾ ചുമയ്ക്കും ജലദോഷത്തിനുമുള്ള വീട്ടുവൈദ്യത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. തൊണ്ടയിലോ ശ്വാസനാളത്തിലോ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടാവുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്തിൻ്റെ പ്രതിരോധമാണ് ചുമ. മൂക്കിലും തൊണ്ടയിലും ഉണ്ടാകുന്ന സാധാരണ വൈറൽ അണുബാധയാണ് ജലദോഷം. സാധാരണയായി കഫ് സിറപ്പുകൾ, വേപ്പറൈസറുകൾ ഇവയാണ് ഉപയോഗിച്ചു വരുന്നത്. ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, മഞ്ഞയോ പച്ചയോ ആയ കഫം, ചുമയ്ക്കുമ്പോൾ രക്തം കാണപ്പെടുക, പനി വികസിക്കുക ഈ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ചുമയ്ക്കും ജലദോഷത്തിനും പ്രതിവിധിയായി ലഘുവായ വീട്ടുവൈദ്യം പരിശീലിക്കാവുന്നതാണ്. ആദ്യമായി പിപ്പലി, അതായത് നീണ്ട കുരുമുളക്. ചുമ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഫലപ്രദമായ മരുന്നാണിത്. ഇത് ശരീരത്തിൽ നിന്ന് കഫം പുറന്തള്ളാൻ സഹായിക്കുന്നു. ഒരു നുള്ളു പിപ്പലി ചൂർണം 1 ടീസ്പൂൺ തേനുമായി ചാലിച്ച് ദിവസവും 2 നേരം കഴിക്കാം. അടുത്തതായി തുളസി. ഔഷധ സസ്യങ്ങളുടെ മാതാവായി തുളസിയെ കണക്കാക്കപ്പെടുന്നു. ഇത് സ്വാഭാവിക പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. ചുമ, ജലദോഷം, മറ്റ് ശ്വാസകോശ സംബന്ധമായ തകരാറുകൾ കുറയ്ക്കാൻ തുളസി സഹായിക്കുന്നു. തുളസി ഇല നീര് തേൻ ചേർത്ത് നൽകുന്നത് ഇതിന് വളരെ സഹായകമാണ്. ഇഞ്ചി. ഇഞ്ചിക്ക് പ്രകൃതിദത്തമായ ആൻറ്റിവൈറൽ പ്രോപ്പർട്ടി ഉള്ളതിനാൽ ശരീര താപനില കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇഞ്ചിയിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ചുമയും തൊണ്ടവേദനയും കുറയ്ക്കുന്നതിന് സഹായിക്കും. തേൻ. ചുമയ്ക്കുള്ള ഏറ്റവും സാധാരണമായ വീട്ടുവൈദ്യങ്ങളിൽ ഒന്നാണ് തേൻ. ചുമയെ ചികിത്സിക്കാൻ കഴിയുന്ന മൈക്രോബിയൽ ഏജന്റുകൾ തേനിലുണ്ടെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ കുരുമുളക് പൊടി അഥവാ തുളസി നീരിൽ തേൻ ചാലിച്ച് നൽകാം. അടുത്തതായി ഉപ്പും മഞ്ഞളും ചേർത്ത് ഗാർഗിൾ ചെയ്യാം. ഗാർഗ്ലിംഗ് നിങ്ങൾക്ക് തൽക്ഷണ ആശ്വാസം നൽകും. 1 ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ഉപ്പും 1 നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഗാർഗിൾ ചെയ്യാവുന്നതാണ്. ഗാർഗ്ലിംഗ് അധികമായിട്ടുള്ള കഫം പുറന്തള്ളാൻ സഹായിക്കുന്നു. കൂടാതെ മഞ്ഞൾ വീക്കം ചികിത്സിക്കുകയും ചെയ്യുന്നു. അടുത്തതായി ഗോൾഡൻ മിൽക്ക്. കുട്ടികളിലെ ജലദോഷം ചികിത്സിക്കാൻ വളരെ നല്ല പ്രതിവിധിയാണ് ഈ ഗോൾഡൻ മിൽക്ക്. 1 ഗ്ലാസ് പാലിൽ 1 നുള്ളു മഞ്ഞൾ ചേർത്ത് തിളപ്പിക്കുക. ചൂടാറുമ്പോൾ ഇത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾക്ക് ചുമയും ജലദോഷവും ഉണ്ടെങ്കിൽ ഈ ലഘുവായ വീട്ടുവൈദ്യങ്ങൾ വീട്ടിൽ പരിശീലിക്കാവുന്നതാണ്. എന്നാൽ രോഗലക്ഷണങ്ങൾ നിയന്ത്രണ വിധേയമല്ലെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.